Hello, welcome back to LCCC English. So today we are learning present perfect tense. We have already learned some tenses and its form also. So today present perfect tense form: subject plus has or have plus V3 plus object. This is the format of a present perfect tense. We have studied some tenses. Which are the tenses we studied? We know that there are three tenses: present tense, past tense, future tense. So divisions also we have seen it. So we already covered these tenses and its format too: simple present, present continuous, simple past, past continuous, simple future, future continuous. Okay, you know it's a form also. Form should be thorough. So if you are seeing my channel first time, please subscribe, like and share. So rules and regulations of present perfect tense: an action or situation that began sometimes in the past and continues into the present time. Oru action kurachu nerthe thudangi pastil thudangite presentil കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളെയാണ് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് റൂള്: സെക്കൻഡ്, ആൻ ആക്ഷൻ പെർഫോം ഡ്യൂറിങ് എ പീരീഡ് ദാറ്റ് ഹാസ് നോട്ട് എറ്റ് കംപ്ലീറ്റഡ്. ഒരു സമയത്ത് തുടങ്ങി ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളെ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് പറയുക. എ റിപ്പീറ്റഡ് ആക്ടിവിറ്റി ഇൻ ആൻ അൺസ്പെസിഫൈഡ് ടൈം പീരീഡ് ബിറ്റ്വീൻ ദ പാസ്റ്റ് ആൻഡ് ദ കറൻറ്റ് ടൈം പീരീഡ്. അതായത് ഒരു റിപ്പീറ്റഡ് ആക്ടിവിറ്റിയാണ് ഇത്. നമ്മൾ ഒരു സ്പെസിഫൈഡ് ടൈമിൽ തുടങ്ങണമെന്നില്ല, അത് ഫാസ്റ്റിൽ തുടങ്ങി അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കറണ്ട് ഈവൻസിനെ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയുന്നു. നെക്സ്റ്റ്, ആൻ ആക്ഷൻ ദാറ്റ് ഫിനിഷ് ഇൻ ദ വെരി റീസെൻ്റ് പാസ് എക്സ്പീരിയൻസ്ഡ് ബൈ ജസ്റ്റ്. നമ്മൾ നേരത്തെ അത് ഫിനിഷായി, പക്ഷേ അത് ഇപ്പോൾ ജസ്റ്റായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവങ്ങളെ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ സൂചിപ്പിക്കുന്നു. ആൻ ആക്ഷൻ വെൻ ദ ടൈം ഈസ് നോട്ട് ഇമ്പോർട്ടൻറ്റ്. നോട്ട് എന്നാണ് അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അതായത് സമയം ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നില്ല, സമയത്തിന് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ ഒരു ആക്ഷൻ നമ്മൾ തുടങ്ങിയതനുസരിച്ച് നമ്മളതിനെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് സൂചിപ്പിക്കുക. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇതിൻ്റെ ഫോർമാറ്റും റൂൾസും ഇത് പ്ലസ് ടു ഡിഗ്രി ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ റൂൾസിൽ പെടുക. ചെറിയ കുട്ടികൾക്ക് ബാധകമല്ല, അവർ പിന്നീട് പഠിച്ചോളും. ഇനി കുറച്ച് എക്സാമ്പിൾസ് നോക്കിയേ. ഐ ഹാവ് സ്റ്റഡീഡ് എവരി ഡേ ഇൻ ദിസ് വീക്ക്. ഈ എക്സാംസിൽ നമ്മൾ പഠിച്ച റൂളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത് കേട്ടോ. ഐ ഹാവ് സ്റ്റഡീഡ് എവരി ഡേ ഇൻ ദിസ് വീക്ക്. അപ്പം ഈ ആഴ്ചയിൽ എല്ലാ ദിവസവും ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ, ഒരു ദിവസം തുടങ്ങി അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ അത് നമ്മൾ ഏത് ടെൻസിലെഴുതി? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് സബ്ജക്റ്റ് ഹാസ് ഓർ ഹാവ്, ഐയുടെ കൂടെ എപ്പോഴും ഹാവ് ആണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ആഴ്ചയിൽ എല്ലാ ദിവസവും പഠിച്ചിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കി. ഐ ഹാവ് സ്റ്റഡീഡ് ടുഡേ, ഇന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഐ ഹാവ് സ്റ്റഡീഡ് ടുഡേ. ഐ ഹാവ് സ്റ്റഡീഡ് ആഫ്റ്റർ നൈറ്റ് ഫോർ ദിസ് ടെസ്റ്റ്. രാത്രിക്ക് ശേഷവും ഞാൻ പഠിച്ചു ഈ ഒരു ടെസ്റ്റിന് വേണ്ടി. അപ്പം ഞാൻ ഈ ടെസ്റ്റിന് വേണ്ടി രാത്രിക്ക് ശേഷവും പഠിച്ചിട്ടുണ്ട്. ഒരു റീസെൻ്റ് പാസ്റ്റ് ആണത്, റീസെൻ്റ് ആയിട്ടുള്ള പാസ്റ്റ് സംഭവമാണ്. അതിന് നമ്മൾ എന്താ ചെയ്യുക? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ പറയുന്നു. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കുറച്ച് എക്സാമ്പിൾസുകളോടി നമുക്ക് നോക്കാം. സിമ്പിളായിട്ടുള്ളത്: ഐ ഹാവ് ലേൺഡ് ഇംഗ്ലീഷ് ടുഡേ, ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. ഷി ഹാസ് ഗോൺ ടു മാർക്കറ്റ്, അവൾ മാർക്കറ്റിൽ പോയിട്ടുണ്ട്. ഷി ഹാസ് ഗോൺ ടു മാർക്കറ്റ്, അവൾ മാർക്കറ്റിൽ പോയിട്ടുണ്ട്. ഹി ഹാസ് ഹെൽപ്ഡ് ഹെർ ടു ക്രോസ് ദ റോഡ്, അവളെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. ഹി ഹാസ് ഹെൽപ്ഡ് ഹെർ ടു ക്രോസ് ദ റോഡ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം എങ്ങനെയാണെന്ന്.
ദേ ഹാവ് സ്പോക്കൺ ഡയറക്റ്റ്ലി. അവർ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. വി ഹാവ് ബ്രോക്കൺ ദറ്റ് ഗ്ലാസ്. ഞങ്ങൾ ആ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ട്. വി ഹാവ് ബ്രോക്കൺ ദാറ്റ് ഗ്ലാസ്. സബ്ജക്റ്റ് ഹാസ് ഓർ ഹാവ്. തേർഡ് ഫോം ഓഫ് ദി വെർബ് പാസ്റ്റ് പാർട്ടിസിപ്പിള്. നെക്സ്റ്റ് യു ഹാവ് ടോട്ടസ്. നീ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. സോ ഈ എക്സാമ്പിൾസ് ഒരു ബുക്ക് എടുത്ത് എഴുതി വയ്ക്കുക, എന്നിട്ട് ടെൻസ് കറക്റ്റാക്കി മനസ്സിലാക്കി വയ്ക്കുക. ഇപ്പം പഠിക്കാൻ മടിയായിട്ടിരുന്നാൽ പിന്നീട് നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിത്തീരും. കൊറോണയൊക്കെ മാറിക്കഴിഞ്ഞ് സ്കൂളിലേക്ക് പോയി തുടങ്ങുമ്പോൾ അതിലേറെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് പഠിക്കാൻ മടി കാണിക്കാതെ പഠിക്കുക, പഠിച്ച് വളരുക. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ യുവർ സപ്പോർട്ട് ആൻഡ് എൻകറേജ്മെൻറ്റ്. ദെൻ കീപ് ഓൺ വാച്ചിങ് ആൻഡ് സബ്സ്ക്രൈബ് ഇറ്റ് ആൻഡ് ഷെയർ ടു യുവർ ഫ്രണ്ട്സ്. ടേക്ക് കെയർ. സ്റ്റേ സേഫ്.